ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് ഞാൻ ട്രൈ ചെയ്തത്. ഉള്ളിക്കോഴി. ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് 15 മിനിറ്റ് മാരിനേറ്റ് ചെയ്യണം. ചൂടായ വെളിച്ചെണ്ണയിൽ കറിവേപ്പില മുരിയിച്ചെടുത്ത ശേഷം ചെറിയ ഉള്ളി ചേർത്ത് നന്നായി വഴറ്റണം. കളറൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചില്ലി ഫ്ലേക്സും ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം മാരിനേറ്റ് ചെയ്ത ചിക്കനും ചേർത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറക്കണ്ട.